വിൽസൺവാഗണിലേക്ക് സ്വാഗതം. ഞാൻ ഷെഫീപ്പാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ടാറ്റയുടെ ഒരു മിനി ട്രക്കിൻ്റെ, അതായത് ഒരു പെട്രോൾ മിനി ട്രക്കാണ് വന്നുള്ളത്. അപ്പോൾ പലരും ഒരുപാട് സംശയങ്ങൾ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒരു പെട്രോൾ വണ്ടിയൊക്കെ ലാഭകരമായിട്ട് കൊണ്ടു നടക്കാൻ കഴിയും. ഈ ഒരു സെഗ്മെൻറ്റ് നമുക്കറിയാം, കൂടുതലും ഈ ഒരു കൊമേഴ്ഷ്യൽ സെഗ്മെൻറ്റിൽ ഡീസൽ വാഹനങ്ങളാണ് എല്ലാവരും ചൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കെന്തായാലും ഒരു നമ്മുടെ ടാറ്റ എയ്സ് മാജിക്കിൻ്റെ CX എന്ന് പറഞ്ഞുള്ള പെട്രോൾ വേരിയൻറ്റിൽ ഇറങ്ങുന്ന ഒരു വാഹനം ഏകദേശം ഒരു വർഷത്തിലായിട്ട് ഉപയോഗിക്കുന്ന ഒരാളുടെ അഭിപ്രായം ഒന്ന് കണ്ടുപോകാം. കാരണം എത്രത്തോളം ആൾ സാറ്റിസ്ഫൈഡ് ആണ്, ലാഭകരമായിട്ട് കൊണ്ടു നടക്കാൻ കഴിയുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മളിപ്പം എക്സ്പീരിയൻസ് തരാനായിട്ട് പ്രദീപേട്ടുണ്ട്, ഏത് തൃശ്ശൂർ വാണയമ്പാറ സ്വദേശിയാണ് അല്ലേ? അതെ. അപ്പോൾ നമ്മൾ എത്ര നാളായി വണ്ടി എടുത്തിട്ട്? നമ്മളൊരു 14 മാസമായി. 14 മാസമായി. അപ്പോൾ എത്ര സർവീസ് കഴിഞ്ഞു? ഇപ്പോൾ 2-ാമത്തെ സർവീസ് കഴിഞ്ഞു. കഴിഞ്ഞു 20,000 അല്ലേ? 20,000. എത്ര രൂപയാണ് സർവീസിന്റെ കോസ്റ്റ് ഒക്കെ? ഒരു 2,000 രൂപയുടെ താഴെ താഴെ വരുന്നുള്ളൂ അല്ലേ? ആ, അപ്പോൾ അത് ആദ്യം ഈ ഫീൽഡിൽ ഉണ്ടോ മുന്നേ? ആ, ഞാൻ ഫീൽഡിൽ മുന്നേ മറ്റേ ആപ്പില്ല, പെട്ടിവണ്ടി ആയിരുന്നു. ആ, അത് കഴിഞ്ഞിട്ട് ഈ വണ്ടി എടുത്ത. ഓക്കെ. അപ്പോൾ എന്താ ഒരു പെട്രോൾക്ക് പെട്രോൾ ഐറ്റം എടുക്കാൻ കാരണം? ഒരു സംശയം ഉണ്ടായിരുന്നു പെട്രോൾ മുതല്? സംശയം ഉണ്ടായിരുന്നു, കാരണം അത്ര മൈലേജ് കിട്ടുന്ന അറിയില്ല. പിന്നെ പെട്രോൾ ആകുമ്പോൾ 1 ലക്ഷം രൂപയോളം വിലയും കുറവുണ്ടായിരുന്നു. അതെ അതെ. അപ്പൊ പെട്ടി ഓട്ടോടെ 50,000 രൂപ കൊടുത്താല് ആ വഴി കൂടെ ഒക്കെ ഇതും പോകില്ലേ? ഒരു പെട്ടി ഓട്ടോ പോകുന്ന റോഡ് കൂടെ വഴി പോണ വഴി കൂടി കശി പോകും, ഇടവഴി കാര്യങ്ങൾ ഇടവഴി കൂടിയൊക്കെ പോകും. അപ്പോൾ എങ്ങനെയുണ്ട് ഇപ്പോൾ ഉപയോഗിച്ച് നോക്കിയപ്പോൾ പെട്രോളിൻ്റെ? ഉപയോഗിച്ച് നോക്കിയപ്പോൾ കുഴപ്പമില്ല, അത്യാവശ്യം മൈലേജ് ഒക്കെ ഉണ്ട്. ഏകദേശം എത്ര മൈലേജ് കിട്ടുന്നുണ്ടോ? 15-16 കിട്ടുന്നുണ്ട്. പിന്നെ എക്കോ മോഡൽ ഓടിക്കുമ്പോൾ ഒന്നുകൂടി ഇത് കിട്ടുന്നുണ്ട്. നമ്മുടെ നമുക്ക് പ്രധാനമായിട്ട് എന്താ ലോഡുകൾ ഉണ്ടാവുക സാധാരണ? നമ്മൾ ലോഡ് മറ്റേ ഇവിടെ ഈ സ്റ്റാൻഡിലുള്ള ഓട്ടങ്ങളാണ്. സ്റ്റാൻഡിലുള്ള ഓട്ടങ്ങൾ. ഓക്കെ. അപ്പോൾ ഈ ലോഡുള്ള സമയത്ത് എക്കോ മോഡ് ഇടുമോ? പോവാ. ലോഡുള്ള സമയത്ത് എക്കോ മോഡ് ഇടാന്ന് പറയുന്നുണ്ട്. നിരപ്പായ റോഡാണെങ്കിൽ. പിന്നെ കയറ്റങ്ങൾ ഇതൊക്കെ വലിയ ഒക്കെ ഇത്തിരി കൂടുതൽ ഭാരം വെച്ച വഴിയാണെങ്കിൽ നമ്മൾ മെയിനിലോട്ട് പോകും. ഓക്കെ. അപ്പോൾ അത് ചിലർ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ഒന്ന് കാണിച്ചു തരാം നമുക്ക്. ഇതേ ഇവിടെ ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്, ഈ കാണുന്നതാണ് നമുക്ക് എക്കോ മോഡ് വരുന്നത്. അപ്പോൾ അത് ഓൺ ആക്കി കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ കാറിലൊക്കെ കണ്ടിട്ടുള്ള ഒരു ഫീച്ചറാണ് നമുക്ക് എക്കോ സ്പോട്ട് എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ ഇതിൽ സ്പോട്ടിൽ എന്തായാലും എക്കോ മോഡിൽ നമ്മൾ നിരപ്പായ സ്ഥലം അല്ലെങ്കിൽ ഭാരം കുറവ് അല്ലെങ്കിൽ ലോഡില്ലാത്ത സമയത്തൊക്കെ ഒരു ഓട്ടം പോയി റിട്ടേൺ വരുന്ന സമയത്തൊക്കെ എക്കോ മോഡിൽ ഓടിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി കൂടുതൽ മൈലേജ് കിട്ടും. അങ്ങനെ ഒരു ഫീച്ചർ അതിൽ വരുന്നുണ്ട്. അതെന്തായാലും നന്നായി വർക്ക് ചെയ്യുന്നുണ്ട്. അത് ഇടുമ്പോൾ നമുക്ക് ആ ഒരു മാറ്റം അറിയാണ്ടല്ലേ. പിന്നെ എങ്ങനെയുണ്ട് ഒരു വലിയ കാര്യങ്ങളൊക്കെ? അത്യാവശ്യം ഓട്ടങ്ങൾക്ക് പറ്റിയ വലിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. വലിയ കുഴപ്പമില്ല. ഈ എത്ര വരെ ലോഡ് കയറ്റിയിട്ടുണ്ട് നമുക്ക്? 2 ടണ്ണോ? 2 ടണ്ണൊക്കെ കയറ്റാൻ പറ്റുന്നുണ്ട് അല്ലേ. ഓക്കെ. എന്തെങ്കിലും ഇഷ്ടമൊന്നും ചെയ്തിട്ടൊന്നുമില്ല വണ്ടി? ആരും വാങ്ങിയാതെ കമ്പനി നിറക്കിയാതെ? അതന്നെ. പിന്നെ തകിടും സൈഡ് ഗ്രില്ല്. ഓക്കെ. അതൊക്കെ ഷോറൂമിന്നാണ് ചെയ്ത്? അല്ല, അത് പുറത്തുനിന്നായത്. മെയിനായിട്ട് സർവീസിൽ എന്തൊക്കെ ചേഞ്ചസ് വരുത്തുന്ന അറിയാം? ഒരു ഓയിൽ ചേഞ്ച് കാര്യങ്ങൾ തന്നെ. ഓയിൽ ചേഞ്ച് കാര്യങ്ങൾ അവര് നമ്മളതിന്റെ ഉള്ളിൽ കയറ്റുമ്പോ നമുക്ക് അറിയില്ലല്ലോ. അപ്പോ രണ്ടും ഫ്രീ സർവീസ് അല്ലേ ഇപ്പൊ കഴിഞ്ഞത്? 2,000 താഴെ. അത് കഴിഞ്ഞ എത്രയാവും അറിയാം? ലേബർ ചാർജിൽ മാത്രമാണ് വ്യത്യാസം ഉണ്ടാവുള്ളൂ തോന്നുന്നു. രണ്ടും ഒരു 1,700 രൂപയൊക്കെ ആണ് വന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്? 23,000. 23,000 ആയി കഴിഞ്ഞു. അപ്പോ ലാഭകരമായിട്ട് ഇപ്പൊ നമ്മൾ പെട്ടി ഓട്ടം വെച്ച് നോക്കുമ്പോ അതും കുഴപ്പമില്ലാതെ കൊണ്ടുപോടക്കാൻ പറ്റുന്നുണ്ട്. ഓട്ടങ്ങൾ ഉണ്ടെങ്കിൽ കുഴപ്പമില്ലാതെ കൊണ്ടുനടക്കാൻ പറ്റുന്നുണ്ട്. അപ്പൊ എന്ത് ഈ വേറെ ഏതെങ്കിലും വണ്ടി നോക്കിയായിരുന്നു അതോ നേരെ? നേരെ ആ വണ്ടി കഴിഞ്ഞിട്ട് ആപ്പ് കഴിഞ്ഞിട്ട് പിന്നെ ഇതന്നെ. വേറെ ഒന്നും നോക്കിയൊന്നുമില്ല. അപ്പൊ ഈ വണ്ടി എങ്ങനെ ആരെങ്കിലും ഉപയോഗിക്കുന്നവരും അറിയുക അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ആ, അത് കുഴപ്പമില്ല. പുതിയ ഇത് പെട്രോൾ ഇറങ്ങിയപ്പോ കുഴപ്പമില്ലാന്ന് പറഞ്ഞു കേട്ടിട്ട് പിന്നെ അങ്ങനെ മേടിച്ചു. ഓക്കെ. 16 മൈലേജ് ആണ്. അത്യാവശ്യം മൈലേജ് ഉണ്ടല്ലേ. നമുക്ക് മെയിൻ്റെനൻസും കുറവല്ലേ വരുന്നത്? വാങ്ങുമ്പോ വിലയും കുറവാണ്. ആ, വിലയും കുറവാണ്. ഫൈനാൻസ് ഉണ്ടോ അതോ? ആ, ഇതിന് ചെറിയൊരു ഫൈനാൻസ്. ഫൈനാൻസ് ഉണ്ടല്ലേ. ഫൈനാൻസ് ഇട്ട് എടുക്കണവർക്കാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ വ്യത്യാസം വരും. ഇപ്പോൾ പുതിയ ഡീസൽ വണ്ടിയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 1,50,000 കൂടുതൽ, 1,00,000 കൂടുതൽ കൊടുക്കും. അപ്പൊ അതിന്റെ പലിശയും കാണണം, അത്രയും നാൾ അടക്കണം നമ്മള്. അപ്പൊ അങ്ങനെയുള്ള ഒരു മാറ്റങ്ങൾ വരും. അപ്പൊ ഇതിന്റെ ഒരു ടാഗ് ലൈൻ പറയുന്നത് വെച്ചാൽ പെട്ടി ഓട്ടോടെ വിലക്ക് നമുക്ക് ഇത്രയും ഒരു ഭാരമൊക്കെ കയറ്റാൻ പറ്റുന്ന ഒരു വണ്ടി കിട്ടുക എന്നുള്ളതാണ്. അപ്പൊ എന്തെങ്കിലും നന്നാക്കണം എന്ന് തോന്നിയ എന്തെങ്കിലും കാര്യമാണ്? എന്തെങ്കിലും മോശമായിട്ട് തോന്നിയതോ അല്ലെങ്കിൽ അതും കൂടി ഉണ്ടെങ്കിൽ നന്നായത്, അങ്ങനെ എന്തെങ്കിലും തോന്നിയ കാര്യങ്ങൾ? ഇല്ല, അപ്പൊ ഈ വിലക്കും ഈ ഇതിനൊക്കെ ഈ ഇതന്നെല്ലേ നമുക്ക് തൃപ്തിപ്പെടാം. ഒരു വണ്ടി തന്നെയാണ് അല്ലേ. അവര് ഓടിക്കുമ്പോഴത് എങ്ങനെയാ? നമ്മൾ പെട്ടി ഓട്ടം എന്ന് പറഞ്ഞാൽ അതിന്റെ ഒരു ക്ഷീണോ കാര്യങ്ങളോ ക്ഷീണോ കാര്യങ്ങളൊന്നും ഇല്ല. ഓട്ടോയിലാകുമ്പോ ഈ ഒരു ശബ്ദം കുറവാണ്.
പിന്നെ വണ്ടി പെട്രോളും കൂടി ആയത് കാരണം എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്താൽ വരെ ശബ്ദം വളരെ കുറവാണ്. പിന്നെ സീറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ്, 100% സാറ്റിസ്ഫൈഡ്. നമ്മൾ എവിടുന്ന എടുത്തിട്ടുള്ള ഷോറൂം? നമ്മളിവിടെ ഇവിടെ മണ്ണുത്തി. മണ്ണുത്തി ആ പോപ്പുലറിന്റെ മേല. ആ അവിടുത്തെ സർവീസും അവരുടെ പെരുമാറ്റവും കാര്യങ്ങളൊക്കെ കുഴപ്പമൊന്നുമില്ല, സാറ്റിസ്ഫൈഡ് ആണ് മൊത്തത്തിൽ. എന്തായാലും ഏകദേശം 14 മാസത്തോളം വണ്ടി ഉപയോഗിച്ചിട്ട് പുള്ളി ഒരു ഹാപ്പി കസ്റ്റമറാണ്. നമ്മളെന്തായാലും ഇതിനെ കുറിച്ച് വണ്ടിനെ കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിലൊക്കെ ഇതിൻ്റെ ഒരു കംപ്ലീറ്റ് റിവ്യൂ വീഡിയോക്ക് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരു 2 സിലിണ്ടർ പെട്രോൾ എഞ്ചിനാണ് വരുന്നത്. അതോടൊപ്പം തന്നെ കാണാനുള്ള മാറ്റമൊന്നും, നമ്മൾ വർഷങ്ങളായിട്ട് കാണുന്നൊരു എയ്സ് ഗോൾഡ് എന്ന് പറയുന്ന ഒരു 2005 ഇറങ്ങിയിട്ടുള്ളതാണ് ഈ മോഡൽ. അപ്പോൾ അതിൻ്റെ ഒരു ലുക്കും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. 12 ഇഞ്ചാണ് ടയർ സൈസ് വരുന്നത്. റേഡിയൽ ടയറാണ്. ഫ്രണ്ടിൽ നമുക്ക് പാരാബോളിക് സസ്പെൻഷനാണ് വന്നിട്ടുള്ളത്. അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കാഴ്ചയിലൊന്നും എടുത്ത് പറയത്തക്ക രീതിയിൽ മാറ്റില്ല. പ്രധാനമായിട്ട് എൻ്റെ എഞ്ചിൻ പെട്രോൾ എഞ്ചിൻ ആണ് എന്നുള്ളതും ഏകദേശം 20 മുകളിൽ കമ്പനി പറയുന്നുണ്ടെങ്കിലും നമുക്ക് ലോഡ് വെച്ചിട്ടാണെങ്കിൽ ഒരു 16-17 കിലോമീറ്റർ മൈലേജ് കിട്ടുന്നുണ്ട് എന്നുള്ളതൊക്കെയാണ് യൂസർ എക്സ്പീരിയൻസ് വെച്ചിട്ട്. അപ്പോൾ വളരെ ചിലവ് കുറഞ്ഞ്, മെയിൻ്റനൻസ് കുറഞ്ഞിട്ട് അത്യാവശ്യം ഒരു പ്രോഫിറ്റബിൾ ആയിട്ട് കൊണ്ടുനടക്കാൻ പറ്റുന്ന ഒരു മിനി ട്രക്കിൻ്റെ ഒരു കാറ്റഗറിയിൽ നമുക്ക് തീർച്ചയായിട്ടും പെടുത്താൻ പറ്റിയിട്ടുള്ളൊരു വാഹനമാണ്. നമുക്ക് കൂടെ മറ്റൊരു ഹൈസ് കൂളിൻ്റെ പെട്രോൾ കൂടി കണ്ടിട്ടുണ്ട്. അത് ഐസ്ക്രീം സെയിൽ ചെയ്യുന്നതാണ് കടകളിൽ. അപ്പോൾ അത് ഉപയോഗിക്കുന്ന ആളുടെ അഭിപ്രായം എന്ന് ചോദിച്ചാൽ, പേരെന്താ? എൻ്റെ പേര് അനസ്നാണ്. അനസ്നാണ്. ഓക്കെ, എത്ര ആളായി ഈ വണ്ടി നമ്മുടെ കയ്യിൽ? ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഒരു 3 മാസത്തോളമായി. 3 മാസത്തോളമായി. 3 മാസമായി. ഓക്കെ, ഓൾറെഡി വേറെ ആൾ ഉപയോഗിച്ച് നമ്മൾ എടുത്തു. ഇതിപ്പോൾ ഓൾറെഡി മുന്നേ വേറെ ആൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആളെ മേടിച്ചിട്ട് എത്ര കിലോമീറ്റർ ആയി വണ്ടി? ഏകദേശം ഒരു 29,000 കിലോമീറ്റർ ആവണം. മൂന്നാമത്തെ സർവീസ്? സർവീസിന് എത്ര വരികയാണെന്ന് അറിയോ? സർവീസിന് എനിക്കറിയില്ല. നമുക്ക് ഇതിന്റെ പരിപാടി മാത്രമല്ലോ, ഐസ്ക്രീം സപ്ലൈ മാത്രം. എത്ര ലോഡ് ഉണ്ടാവും ഏകദേശം? നമുക്ക് ഏകദേശം ഒരു ടണ്ണിന്റെ അടുത്ത് വരാറുണ്ട്. ഉള്ളിലേ വരുള്ളൂ. എങ്ങനെയുണ്ട് വണ്ടിയുടെ വേലി കാര്യങ്ങളൊക്കെ? വണ്ടിയുടെ വലിയ കാര്യങ്ങൾ പെർഫോമൻസ് കുഴപ്പമില്ല. വലിയ കയറ്റങ്ങൾ കാര്യങ്ങളൊക്കെ കയറുമ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടായി തോന്നിയിട്ടില്ല. ഓക്കെ, പെട്രോളിന്റെ ഒരു പെർഫോമൻസ് കിട്ടുന്നുണ്ട്. ഒരു പെട്രോളിന്റെ ആകുമ്പോൾ ഒരു സംശയം ഉണ്ടായിരുന്നോ, ഡീസലിന്റെ എത്ര ഒരു ഇതുണ്ടാവുമോ എന്നുള്ള? അതെ, നമുക്ക് എന്താ വെച്ചാൽ സൗണ്ട് കാര്യങ്ങളൊക്കെ ഡീസലായിട്ട് കുറവുണ്ട്. ഒരു കുറവുണ്ട്, നമുക്കൊരു കംഫർട്ട് ഓടിക്കുമ്പോൾ അടിപൊളിയാണ്. ഇതിന്റെ വില എന്തൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു പെട്ടി ഓട്ടോടെ ആ ഒരു റേഞ്ചിലാണ് കാര്യങ്ങൾ വരിക. അപ്പൊ അത് വെച്ച് ഓട്ടാണെന്നുണ്ടെങ്കിൽ ഇതിനേക്കാൾ സൗണ്ട് ആയിരിക്കും. അതേപോലെ ക്യാബിനിൽ എത്ര സ്പേസ് ഉണ്ടാവും? ഏകദേശം 8 ബോക്സോളം. മൈലേജ് ഏകദേശം എത്ര ഉണ്ടാവും? നമ്മളിപ്പോ ഉപയോഗിച്ചിട്ട് ഏകദേശം ഒരു 15 കിലോമീറ്ററോളം. ഇക്കോ മോഡ് ഉപയോഗിക്കാറുണ്ടോ? അല്ല, ബട്ടൺ എക്കോ മോഡ് ഉപയോഗിക്കില്ല. നമ്മള് ഏകദേശം പെട്രോള് അടിച്ചതിന് എക്കോ മോഡ് പറഞ്ഞിട്ട് ഒരു സംഭവം, സെന്ററിൽ ഒരു ബട്ടൺ ഉണ്ടാവും. അപ്പൊ നമുക്ക് അത് നിരപ്പായ സ്ഥലം വലിയ ലോഡൊന്നും ഇങ്ങനെ കയറ്റത്ത് വലിച്ചു കയറ്റണമെന്നുണ്ടെങ്കിൽ അത് ഓൺ ആക്കിയാൽ മൈലേജ് കുറച്ചുകൂടി കൂടുതൽ കിട്ടും. അതിനെ കമ്പനി പറയുന്നത് പിന്നെ നമ്മളത് ഉപയോഗിക്കുന്ന വെച്ചാൽ നമുക്ക് അധികം ഉള്ളേര് സ്ട്രെയിറ്റ് റോഡൊക്കെ കുറവാണ്. ഇങ്ങനെ ഓരോ കടയിൽ നിർത്തി നിർത്തി 15 അത്യാവശ്യം നല്ല മൈലേജ് തന്നെ പറയാം. 15 ടെസ്റ്റ് ചെയ്തപ്പോൾ ഏകദേശം 15 കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഓട്ടത്തിന്റെ ഒരു ഇത് വെച്ച് വലിയ കുഴപ്പമില്ലാത്ത മൈലേജ്. അപ്പോൾ ഒരു ഒറ്റ സ്ട്രെച്ച് ഒക്കെ പോകുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോഴും കൂടുതൽ തന്നെ കൂടുതൽ കിട്ടാൻ ചാൻസ് ഉണ്ടാവും. നല്ല റോഡൊക്കെ കിട്ടാൻ ചാൻസ് ഇല്ല, നമ്മൾ ഉപയോഗിച്ചിട്ടില്ല, അതുകൊണ്ട് അറിയില്ല അപ്ഡേറ്റ്. എന്തായാലും ഇതിൽ നമുക്ക് ബഡ്ജറ്റിൽ അനുസരിച്ച് നോക്കുമ്പോൾ കുഴപ്പമില്ല. ഹാപ്പി ആണോ വണ്ടി? നമ്മുടെ കാര്യങ്ങളൊക്കെ സൗണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ല, എന്നാലും സേഫ്റ്റിയാണ്. ഓക്കെ, എന്തായാലും അഭിപ്രായം പറഞ്ഞാല് നന്ദി. താങ്ക് യു.